കൂട്ടുകാർക്ക് ടീച്ചറുടെ വിനീത നമസ്കാരം. നമ്മൾ സംസ്കൃതം പഠിക്കാൻ തുടങ്ങിയല്ലേ? എന്തെല്ലാം കാര്യങ്ങളായിരുന്നു നമ്മൾ സംസ്കൃതത്തിൽ പഠിച്ചത്? സുഭാഷിതം പഠിച്ചു, പേര് ചോദിക്കാനും പറയാനും പഠിച്ചു. സംസ്കൃതത്തിലെ പേര് ചോദിക്കാനും പറയാനും പഠിച്ചില്ലേ? മമ നാമ ലസിത, മമ നാമ ലസിത, തവ നാമ കിം? മമ നാമ യദുകൃഷ്ണ, തവ നാമ കിം? മമ നാമ ആര്യനന്ദ, മമ നാമ ലസിത. ഇത് മാത്രമല്ല, വേറെ രണ്ട് വാക്കുകൾ പഠിച്ചില്ലേ? ഗുഡ് മോർണിംഗ് എന്നതിന്റെ സംസ്കൃത വാക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചല്ലോ. ഗുഡ് മോർണിംഗിന് സംസ്കൃതത്തിൽ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? സുപ്രഭാതം. ഗുഡ് മോർണിംഗ്, സുപ്രഭാതം. ഗുഡ് നൈറ്റ് എന്നതിന്റെ സംസ്കൃത വാക്ക് എന്തായിരുന്നു? ശുഭരാത്രി. ഗുഡ് മോർണിംഗ്, സുപ്രഭാതം. ഗുഡ് നൈറ്റ്, ശുഭരാത്രി. ഇതല്ലാതെ നമ്മൾ നമ്മളെ കൂട്ടുകാരെയൊക്കെ കാണുമ്പോഴേ നമ്മൾ പറയുന്ന ഒരു വാക്കില്ലേ? ഹലോ പറയാറുണ്ടല്ലേ? ഹലോ എന്നതിന്റെ സംസ്കൃത വാക്ക് പറയാം. ഹലോ എന്നതിന്റെ സംസ്കൃത വാക്ക് ഹരിയോം. ഹരിയോം രമേശ, ഹരിയോം ആര്യനന്ദേ, ഹരിയോം സീതാലക്ഷ്മി. രാവിലെ സ്കൂളിലേക്ക് വരുമ്പോഴ് അമ്മയ്ക്ക് ടാറ്റ കൊടുക്കാറില്ലേ എല്ലാവരും? ഇല്ലേ? ടാറ്റ ഇനി മുതൽ നമുക്ക് സംസ്കൃതത്തിൽ കൊടുക്കണം. എങ്ങനെയാണ് സംസ്കൃതത്തിൽ ടാറ്റ കൊടുക്കുന്നത്? രാം രാം. നമ്മുടെ കൂട്ടുകാർക്കൊക്കെ നമ്മൾ ടാറ്റ കൊടുക്കുമ്പോൾ സംസ്കൃതത്തിൽ പറയുക എങ്ങനെയാണ്? രാം രാം. അപ്പൊ നമ്മൾ എത്ര വാക്കുകൾ പഠിച്ചു? സുപ്രഭാതം, ശുഭരാത്രി, ഹരിയോം, രാം രാം. ഈ വാക്കുകളൊക്കെ കൂട്ടുകാരുടെ മനസ്സിലുണ്ടോ? നീ മറന്നു പോവോ? മറന്നു പോവാതിരിക്കാൻ ടീച്ചർ ഒരു സൂത്രം പറഞ്ഞു തരാം. ഈ വാക്കുകള് നമുക്കൊരു പാട്ട് രൂപത്തിൽ പാടി നോക്കിയാലോ? ഓരോ വാക്കിന്റെയും സ്ഥാനത്ത് സംസ്കൃത വാക്കുകൾ വെച്ച് നമുക്ക് പാടാം. എല്ലാവരും റെഡിയല്ലേ? പാട്ട് പാടാൻ തുടങ്ങുകയാണ്. ടീച്ചറുടെ കൂടെ പാടാമോ? ഹലോ ഹലോ സ്ഥാനി. ഹലോ ഹലോ സ്ഥാനി എന്തായിരുന്നു വാക്ക്? ഹരിയോം വദതു. ഹലോന്റെ സ്ഥാനത്ത് ഹരിയോം എന്ന് പറയൂ. ഇനി പാടാം. ഹലോ ഹലോ സ്ഥാനി, ഹരിയോം വദതു. ഗുഡ് മോർണിംഗ് സ്ഥാനി, സുപ്രഭാതം വദതു. ഗുഡ് നൈറ്റ് സ്ഥാനി, ശുഭരാത്രി വദതു. ടാറ്റ ബൈ ബൈ സ്ഥാനി, രാം രാം വദതു. ടാറ്റ ബൈ ബൈ സ്ഥാനി, രാം രാം വദതു. ഏകവാരമപി ഗായാമഃ. ഒറ്റ തവണ കൂടെ നമുക്ക് പാടി നോക്കാം. ഹലോ ഹലോ സ്ഥാനി, ഹരിയോം വദതു. ഗുഡ് മോർണിംഗ് സ്ഥാനി, സുപ്രഭാതം വദതു. ഗുഡ് നൈറ്റ് സ്ഥാനി, ശുഭരാത്രി വദതു. ടാറ്റ ബൈ ബൈ സ്ഥാനി, രാം രാം വദതു. ടാറ്റ ബൈ ബൈ സ്ഥാനി, രാം രാം വദതു. ഇനി ഈ വാക്കുകളൊന്നും മറന്നു പോവില്ലല്ലോ. ഈ പാട്ട് കൂട്ടുകാര് പഠിച്ചു വെക്കണം കേട്ടോ. ധന്യവാദ.